ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ബാംഗ്ലൂരിൽ മാധവൻ പാർക്കിന് അടുത്തിട്ടുള്ള ഒരു ക്വിക്ക് ബൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ് ട്രക്കിനെ പറ്റിയിട്ടാണ്. നല്ല റീസണബിൾ ആയിട്ടും ക്വാളിറ്റീഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസും തരുന്ന ഒരു കടയായിട്ട് എനിക്ക് തോന്നി. ഞാനവിടെ 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മെനൂസ് എന്ന് പറയുന്നത് മോമോസും ടാക്കോസും നഗറ്റ്സും മോക്ടെയിൽസും റോൾസൊക്കെയാണ്. അത്യാവശ്യം നല്ല ഒരു എക്സ്പീരിയൻസ് അവിടെ നിന്നുണ്ടായിരുന്നു. അവിടുന്ന് മോമോസും റോൾസും ടാക്കോസും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല ഒരു വേർത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ബോത്ത് വെജ് ആൻഡ് നോൺ വെജ് ഫുഡ് ഐറ്റംസ് അവിടെ ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ആ വഴിയിലേക്ക് പോവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഒരു പയ്യൻ, നേപ്പാളിൽ നിന്നുള്ളൊരു പയ്യനാണ് തോന്നുന്നു. അത് നടത്തുന്നത് ബാംഗ്ലൂരുകാരനാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് നല്ല ഫുഡ് ഐറ്റംസ് ഹൈജീനിക്കായിട്ട് തന്നെ അവർ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈവനിങ് ഒരു 4 o'clock ശേഷമാണ് ഈ ഫുഡ് ട്രക്ക് അവിടെ വരാറുള്ളത്. ഒരു 7 o'clock 8 o'clock വരെ ഉണ്ടാവുമെന്നാണ് പുള്ളി പറഞ്ഞത് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ. അപ്പോൾ ഇത് ആക്ച്വലി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ബാംഗ്ലൂരിൽ മാധവൻ പാർക്കിനടുത്ത് ഈ പറഞ്ഞ യുണൈറ്റഡ് ഹോസ്പിറ്റൽസ് ഉണ്ടല്ലോ, യുണൈറ്റഡ് ഹോസ്പിറ്റലിന് ചേർന്നിട്ട് ബ്രാഹ്മൺ സ്റ്റെഫൻ കോഫി സെൻറ്റർ ഉണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള ആ ഫുഡ് ഏരിയാസിലാണ് ഇതുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് വിസിറ്റ് ചെയ്യാവുന്ന ഒരു പ്ലേസാണ്. വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റ് 80 to 100 rupees തന്നെയാണ് അവിടുത്തെ ഐറ്റംസൊക്കെ സെല് ചെയ്ത് പോകുന്നത്. ആ ഏരിയയിൽ ഒരുപാട് വേറെയും സാധനങ്ങളും കടകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അവിടേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാം. കുറച്ച് നല്ല ബജ്ജി ഷോപ്സും ഈ പറഞ്ഞ രീതിയിലുള്ള പാനീയങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ് മാധവൻ പാർക്കിനടുത്ത്, സൗത്തൻ സർക്കിൾ മെട്രോവിനടുത്തായിട്ട് വരുന്നത്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് ഇടുക. ഓക്കെ, വേറൊരു വിശേഷമായിട്ട് അടുത്ത് തന്നെ വരാം. അതുവരെ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു